ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ കൊച്ചു ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ടിപ്പാണ്. മുടിയൊക്കെ വളരാനും നല്ല കറുപ്പ് കിട്ടാനും അതുപോലെ പൊട്ടിപ്പോവാണ്ടിരിക്കാനൊക്കെ ഉള്ള ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെമ്പരത്തിൻ്റെ പൂവില്ലേ, ചെമ്പരത്തി പൂവാണ്. ഈ പൂവിനേക്കാളൊക്കെ നല്ല ബെറ്റർ ആയിട്ടുള്ളത് അതിൻ്റെ മുട്ടയില്ലേ, അതിൻ്റെ മുട്ടയാണ് നല്ലത്. ഒന്നും കൂടെ അതാണ് നല്ലത്. അപ്പോൾ പിന്നെ അതിൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെമ്പരത്തിൻ്റെ ഇലയാണ്. ചെമ്പരത്തിൻ്റെ തളിരില തന്നെ വേണം. ഇനി നമുക്ക് വേണ്ടത് കഞ്ഞുണ്ണിയാണ്. ഞാനിപ്പോൾ ഇത് പാടത്ത് പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ നിങ്ങൾ പാടത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വരമ്പത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അത് പറിച്ചുകൊണ്ട് വന്നാൽ മതി. പിന്നെ എന്താണെന്ന് വെച്ചാൽ തെച്ചിപ്പൂവാണ്. തെച്ചിപ്പൂ വേണം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വേണ്ടത് തുളസിയുടെ ഇല വേണം. അതുപോലെ മൈലാഞ്ചിയുടെ ഇല, അതുപോലെ കുറച്ച് ചുവന്നുള്ളി, ഒരു 10 ഇല്ലി ചുവന്നുള്ളി മതി. ഇനി നമുക്കിവിടെ വേണ്ടത് കരിഞ്ജീരകമാണ്. അതുപോലെ ഉലുവ, ഇത് രണ്ടും വേണം നമുക്ക്. അതുപോലെ വേപ്പിൻ്റെ ഇല, കറിവേപ്പിൻ്റെ ഇലയും പിന്നെ ആര്യവേപ്പിൻ്റെ ഇലയില്ലേ, അതും വേണം. ഇനി നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഇലകളും പൂക്കളും ഒക്കെ നമുക്ക് ഇതിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, അതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രം. ഇതൊക്കെ ഇപ്പോൾ നമ്മളിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉലുവയും കരിഞ്ജീരകവും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം ഇവിടെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ അടുപ്പിലേക്ക് ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല ആട്ടി വെളിച്ചെണ്ണയാണ്, പാക്കറ്റൊന്നുമല്ല, ആട്ടിയത് തന്നെയാണ് ബെറ്റർ. പാക്കറ്റൊന്നും മേടിക്കരുത്. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് പൊടിച്ച് വെച്ച ഉലുവയും കരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കണം, കൈ എടുക്കാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് അരപ്പും എണ്ണയും കൂടെ നന്നായി മിക്സ് ആവണം. കൈ എടുക്കാണ്ട് ഇളക്കി കൊടുത്തേ പറ്റൂ. ഇതിപ്പോൾ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പാകം എന്ന് വെച്ചാൽ നമ്മളിത് ജസ്റ്റ് ഇതിൻ്റെ അരപ്പെടുത്തിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ട് നോക്കുക, പൊടിച്ച് നോക്കുക. കയ്യിൽ നിന്ന് പൊടിഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പാകം അയക്കണമെന്നാണ്. ഇതിപ്പോൾ ഇവിടെ നന്നായി ആയി വന്നിട്ടുണ്ട്. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. ഇത് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു കുപ്പിയിലേക്ക് മാറ്റിയിട്ട് അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ടൊരു കുപ്പിയിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലേക്ക് ഒരിക്കലും മാറ്റരുത്. നമ്മൾ ചില്ല് കുപ്പിയിലേക്ക് മാത്രമേ ഇത് മാറ്റാവൂ. ഞാനിപ്പോൾ ഇവിടെ തരിയൊന്നും ഇല്ലാണ്ട് നന്നായി അരിച്ചെടുത്തിട്ടാണ് ഒരു കുപ്പിയിലേക്ക് മാറ്റിയത്. അപ്പോൾ എല്ലാവരും ഈ എണ്ണ ഒന്ന് ട്രൈ ചെയ്ത്. ഞാൻ ഈ എണ്ണ തന്നെയാണ് എൻ്റെ മുടിയിൽ യൂസ് ചെയ്യുന്നത്. നമ്മളൊരു എണ്ണ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് തന്നെ സ്ഥിരമാക്കാൻ നോക്കുക, എന്നെങ്കിൽ മാത്രമേ ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്താൽ 100% റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് റിസൾട്ടൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും കമൻറ്റും ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.